കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെമിനാറിൽ പങ്കെടുത്ത കെ വി തോമസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ കോൺഗ്രസ് ആർ എസ് എസ് വേദികളിൽ പങ്കെടുക്കുകയും ആർ എസ് എസിന്റെ വോട്ട് വാങ്ങി വിജയിക്കുകയും ചെയ്ത സതീശിനെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകുന്നു. വർഗീയ ബി ജെ പിയുമായി രഹസ്യബന്ധത്തിലൂടെ വോട്ട് വാങ്ങി വിജയിക്കുകയും കേരളത്തിലെ ഇടതു സർക്കാരിനെതിരെ കൈകോർത്ത് അണ്ണൻ തമ്പി കളിക്കുകയും ചെയ്യുന്ന കേരളത്തിന്റെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നയം കൃത്യമായി തുറന്നു കാട്ടപ്പെടുകയാണ്. ഒടുവിൽ പോയെന്ന് സതീശൻ സമ്മതിക്കുകയാണ്. കാരണം സമ്മതിക്കാതിരിക്കാൻ പാകമില്ല. പുള്ളി അവിടെ ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്. അതെല്ലാം ആർ എസ് എസ് അനുകൂല പ്രസംഗങ്ങളായിരുന്നു. അവരിത് പുറത്തുവിടുമെന്ന് സതീശൻ അറിയാം. അപ്പോൾ അവർക്ക് വഴങ്ങി കൊടുക്കുകയാണ് ഇപ്പോൾ സതീശൻ. ആർ എസ് എസുകാർ പ്രസംഗം പുറത്തുവിട്ടാൽ സതീശൻ തന്റെ ഉള്ളിലെ കാവ്യക്കളസവുമായി ബി ജെ പിയിലേക്ക് പോകേണ്ടി വരും. അല്ല, സതീശിനെതിരെയുള്ള ആർ എസ് എസ് നേതാക്കളുടെ പ്രതികരണം കേട്ട് കേരളം ഞെട്ടിയോ? ചാനൽ മാപ്രകൾ തിളച്ചു മറിഞ്ഞോ? യു ഡി എഫ് സഖ്യകക്ഷിയായ ലീഗും ജമാ മൗദൂദി എസ് ടി പി ഐ സുഡാപ്പി മുന്നണിയും പൊട്ടിത്തെറിച്ചോ? ഇല്ല, ആരും ഞെട്ടില്ല. കാരണം ഇത് കേരളത്തിലെ ഏവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി ആർ എസ് എസ് സൈഡിൽ നിന്ന് ഒരാൾ കൂടെ വായ തുറക്കാനുണ്ട്. അത് മറ്റാരുമല്ല, ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയാണ്. ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വായ തുറക്കുകയാണെങ്കിൽ അതോടെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കളുണ്ട്. അതിൽ പ്രധാനി കെ പി സി സി പ്രസിഡന്റ് സാക്ഷാൽ കെ സുധാകരനാവും. കണ്ണൂരിലെ വിശിഷ്യ മലബാറിലും ഹിന്ദു ഭീകരരായ ആർ എസ് എസ് നടത്തിയ അഴിഞ്ഞാട്ടത്തെ നേർക്കുനേർ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് നേരിടാൻ സി പി എം പാർട്ടി തീരുമാനിച്ചപ്പോൾ അവിടെ അന്നേരം ആർ എസ് എസും കോൺഗ്രസും ഒന്നിച്ചതും കണ്ണൂരിൽ ആർ എസ് എസിനെതിരെ നേർക്കുനേർ വന്ന സി പി എമ്മിനെ നേരിടാൻ ആർ എസ് എസ് കോൺഗ്രസ് സഖ്യം ഉണ്ടാക്കി അതിന് നേതൃത്വം കൊടുത്തതും ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയും കോൺഗ്രസ് നേതാവ് കെ സുധാകരനും ഒന്നിച്ചായിരുന്നു. ഹിന്ദു ഭീകരരായ ആർ എസ് എസിന്റെ ആയുധബലത്തിന്റെ അഹന്ത അവസാനിപ്പിക്കാൻ തീരുമാനിച്ച് തുനിഞ്ഞിറങ്ങിയ സി പി എമ്മിനെ നേരിടാൻ അന്ന് കേരളത്തിലെ ആർ എസ് എസ് കോൺഗ്രസും നേതൃത്വം കെ കരുണാകരന്റെയും ലീഗ് നേതാക്കളുടെയും ആർ എസ് എസിന്റെയും ആശീർവാദത്തോടെ ഒന്നിച്ച് ഒരുമിച്ച് തീരുമാനിച്ചിറങ്ങുകയായിരുന്നു. അതിന്റെ അന്നത്തെ ലീഡർമാർ വത്സൻ തില്ലങ്കേരിയും കെ സുധാകരനുമായിരുന്നു. സി പി എമ്മിനെ നേരിടുന്ന ആർ എസ് എസിനെ എല്ലാവിധത്തിലും സഹായിക്കാൻ അന്ന് രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ് തീരുമാനിക്കുകയും ചെയ്തു. പകരം പ്രത്യുപകാരമായി കോൺഗ്രസിന് വേണ്ടത് സി പി എമ്മിനെ നേരിടാൻ ആർ എസ് എസിന്റെ കായിക ബലവും ആർ എസ് എസിന്റെ വോട്ടുമായിരുന്നു. ഇലക്ഷൻ വന്നാൽ കോൺഗ്രസ് ലീഗ് ബി ജെ പി സഖ്യം, ആർ എസ് എസ് വോട്ട് യു ഡി എഫിന്. അതിനു പകരം ആർ എസ് എസ് പ്രവർത്തകർക്കെതിരെ കേസും കൂട്ടവും വന്നാൽ ആർ എസ് എസിനെ കോൺഗ്രസ് സംരക്ഷിക്കും. ഇതായിരുന്നു അന്നത്തെ കോൺഗ്രസും ആർ എസ് എസും തമ്മിലുണ്ടായിരുന്ന ധാരണ. ആർ എസ് എസിന്റെ വോട്ട് വാങ്ങി ജയിച്ച് ഇപ്പോൾ ആളായപ്പോൾ വാലിമുക്കിയ സതീശിനെതിരെ ആർ എസ് എസ് തന്നെ നേർക്കുനേർ രംഗത്ത് വന്ന സ്ഥിതിയിൽ ഇനി രംഗം കൊഴുക്കാൻ സാധ്യത ഏറെയാണ്. ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരി കേരളത്തിലെ കോൺഗ്രസിനെതിരെ പറയാൻ നേരിൽ സ്റ്റേജിലേക്ക് വരുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ പോലെ സതീശൻ മാത്രമല്ല, ആകാശത്തോട് പറക്കാൻ പോകുന്നത് സുധാകരനും കൂടിയായിരിക്കും. അത് ഉറപ്പാണ്.